നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കെ കെ രമയുടെ ആ പ്രവൃത്തിയിൽ ഒരു തെറ്റുമില്ല. ആരോപണം ഉയർത്തിയവർക്ക് വമ്പൻ തിരിച്ചടി. നിയമസഭാംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ദിവസം വടകരയിൽ നിന്നുള്ള ജനപ്രതിനിധി കെ കെ രമ ഭർത്താവും ആർ എം പി നേതാവുമായിരുന്ന ടി പി ചന്ദ്രശേഖരന്റെ ചിത്രമുള്ള ബാഡ്ജ് ധരിച്ചെത്തിയത് ഗുരുതര ചട്ടലംഘനമല്ലെന്ന് നിയമസഭാ സെക്രട്ടേറിയറ്റ് കണ്ടെത്തി. സമര ദിവസങ്ങളിൽ അംഗങ്ങൾ ബാഡ്ജുകളും പ്ലക്കാർഡുകളും സഭയിൽ കൊണ്ടുവരാറുണ്ടെന്നാണ് സഭാ സെക്രട്ടേറിയറ്റ് നൽകിയിരിക്കുന്ന വിശദീകരണം. എന്നാൽ ബാഡ്ജ് ധരിച്ചെത്തിയത് തെറ്റായ സന്ദേശം നൽകുമെന്നതിനാൽ സ്പീക്കർ എം എൽ എ താക്കീത് ചെയ്യും. നിയമസഭയുടെ കോഡ് ഓഫ് കണ്ടക്റ്റിൽ റിപ്പീറ്റ്, നിയമസഭയുടെ കോഡ് ഓഫ് കണ്ടക്റ്റിൽ ഇത്തരത്തിലുള്ള പ്രദർശനങ്ങൾ പാടില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ അംഗങ്ങളും ഈ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണെന്നും സ്പീക്കർ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സ്പീക്കറെ ഈ കാര്യത്തിൽ താക്കീത് നൽകാൻ ഒരുങ്ങുകയാണ്. അതേസമയം ടി പിയുടെ വധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വീണ്ടും ചർച്ചയിലേക്ക് വരുന്നത് സി പി എം നേതൃത്വത്തെ പ്രകോപിപ്പിച്ചതിനാലാണ് ചട്ടലംഘനത്തിലേക്ക് ഇത് എത്തുന്നതെന്ന് നേരത്തെ രമ പറഞ്ഞിരുന്നു. ഇത്തരം പ്രചാരണങ്ങൾക്ക് പിന്നിൽ എ കെ ജി സെന്ററിൽ നിന്നുള്ള കൃത്യമായ ഇടപെടലുണ്ട്. ഇത് ചട്ടലംഘനത്തിന്റെ വിഷയമല്ല, ആസൂത്രിതമായ രാഷ്ട്രീയ നീക്കമാണെന്നും പകപോക്കൽ രാഷ്ട്രീയം എന്നുപോലും അതിനെ വിശേഷിപ്പിക്കേണ്ടി വരുമെന്നും അവർ പ്രതികരിച്ചു. നിയമസഭയിൽ ടി പി ചന്ദ്രശേഖരന്റെ ചിത്രമുള്ള ബാഡ്ജ് ധരിച്ച് സത്യപ്രതിജ്ഞ നടത്തിയത് സത്യപ്രതിജ്ഞാ ലംഘനമാണ് എന്ന ആരോപണത്തിന് തക്കതായ മറുപടി കെ കെ രമ കൊടുത്തിരുന്നു. സ്പീക്കറുടെ കസേര ചവിട്ടിത്തെറിപ്പിച്ചവരാണോ സത്യപ്രതിജ്ഞാ ലംഘനം ഉന്നയിക്കുന്നതെന്നും കെ കെ രമ ചോദിച്ചിരുന്നു. വടകര എം എൽ എ ആണ് കെ കെ രമ. ഇപ്പോൾ ടി പി ചന്ദ്രശേഖരന്റെ ബാഡ്ജ് ധരിച്ച് സഭയിലെത്തി സത്യപ്രതിജ്ഞ ചെയ്ത സംഭവം സത്യപ്രതിജ്ഞാ ലംഘനമാണോ എന്ന് പരിശോധിക്കുമെന്ന് സ്പീക്കർ എം പി രാജേഷ് പറഞ്ഞിരുന്നു. എന്റെ വസ്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ആ ബാഡ്ജ് ധരിച്ചെത്തിയത്. സ്പീക്കറുടെ കസേര മറിച്ചിട്ട് ചവിട്ടി തെറിപ്പിച്ചത് സത്യപ്രതിജ്ഞാ ചട്ടത്തിൽ ഉൾപ്പെട്ടതായിരുന്നു അല്ലെന്നാണ് എന്റെ അറിവെന്നും ഇതിലും വലിയത് പ്രതീക്ഷിച്ചതാണെന്നും ആദ്യം മുതൽക്ക് തന്നെ എന്റെ പുറകെ തന്നെയാണ് ഇവരെന്നും കെ കെ രമ പറയുന്നു. ചട്ടലംഘനമൊന്നുമല്ല, എല്ലാം പരിശോധിച്ച് തന്നെയാണ് ഞങ്ങളും അങ്ങനെ ചെയ്തതെന്നും കെ കെ രമ പറഞ്ഞു. താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ എന്ന് സ്പീക്കർ പരിശോധിക്കട്ടെ എന്നും എന്നിട്ട് തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ എന്നും രമ പ്രതികരിച്ചു. ഇടതുപാളയത്തെ തോൽപ്പിച്ചായിരുന്നു യു ഡി എഫ് പിന്തുണയോടെ വടകരയിൽ നിന്ന് ആർ എം പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ കെ രമ വിജയിച്ചു കയറിയത്. കൊല്ലപ്പെട്ട ആർ എം പി നേതാവും കെ കെ രമയുടെ ഭർത്താവുമായ ടി പി ചന്ദ്രശേഖരന്റെ ഫോട്ടോ പതിച്ച ബാഡ്ജ് ധരിച്ച് കെ കെ രമ സത്യപ്രതിജ്ഞ ചെയ്തതും വലിയ ചർച്ചയായിരുന്നു. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.